139 കോടി ജനങ്ങളെ സംരക്ഷിക്കുന്ന മോദി, പ്രകാശത്തിലേക്ക് നയിക്കുന്ന മോദി. ലോകത്തിന് നെറുകയിലാണ് ഇന്ത്യ. വികസിത രാജ്യങ്ങൾ, അമേരിക്ക അടക്കം യൂറോപ്യൻ രാജ്യങ്ങൾ തകർന്നടിയുമ്പോൾ മോദിയാണ് യഥാർത്ഥ ലോക നേതാവ്. ഇത്രയും കരുതലോടെ നോക്കുന്ന മറ്റൊരു നേതാവ് എവിടെയുണ്ട്? നമ്മുടെ മുന്നിൽ ഇറ്റലിയും അമേരിക്കയിലെയും ബ്രിട്ടനിലെയും അവസ്ഥ തെളിഞ്ഞു നിൽക്കുന്നു. മനുഷ്യൻ മരിച്ചു വീഴുകയാണ്. അധികാരികളുടെ പിടിപ്പുകേട് കൊണ്ട് തന്നെ, ഉദാസീനത കൊണ്ട് തന്നെ. ഇവിടെയും കോൺഗ്രസ് വെറും പകപോക്കൽ രാഷ്ട്രീയമായി മാറുകയാണ്. മുസ്ലിമിനെതിരെയാണെന്ന തരത്തിൽ ചീപ്പ് രാഷ്ട്രീയം കളിക്കുന്നു. നിസാമുദ്ദീൻ സംഭവത്തെ വരെ രാഷ്ട്രീയവൽക്കരിക്കുന്നു. മോദിയുടെ ട്രയൽ ലോക്ക്ഡൌണിനെ ആരോഗ്യ പ്രവർത്തകർക്ക് ഊർജം നൽകാനുള്ള നീക്കത്തെ കിണ്ണം കോട്ടലായി കളിയാക്കി. കോൺഗ്രസ് അമ്പേ പരാജയവും മനുഷ്യവിരുദ്ധരും ആയി പോകുന്നു. രാജ്യത്ത് 21 ദിവസം കർഫ്യൂ പ്രഖ്യാപിച്ചപ്പോൾ പലരും നെറ്റിച്ചുളിച്ചു. അതിനു പിന്നാലെ 15,000 കോടി പാക്കേജ് പ്രഖ്യാപിച്ചപ്പോൾ പലരും കളിയാക്കി. കർഫ്യൂ മൂലമുള്ള കഷ്ടതകൾ മാറ്റാൻ 1.75 ലക്ഷം കോടി രൂപ പ്രഖ്യാപിച്ചപ്പോൾ പലർക്കും മിണ്ടാട്ടം മുട്ടിപ്പോയി. രോഗപ്രതിരോധ രംഗത്തുള്ള പ്രവർത്തകർക്ക് 50 ലക്ഷത്തിന്റെ ഇൻഷുറൻസ് ഏർപ്പെടുത്തി. ഇത് ഈ മേഖലയിലെ 22 ലക്ഷം പേർക്ക് പ്രയോജനമാകും. 31,000 കോടി രൂപയുടെ കെട്ടിട നിർമ്മാണ ഫണ്ടിൽ നിന്നും 3.5 കോടി നിർമ്മാണ തൊഴിലാളികൾക്ക് ധനസഹായം ലഭിക്കും. 20 കോടി ജൻധൻ അക്കൗണ്ടുകളിൽ 1,500 രൂപ വീതം വനിതകൾക്ക് എത്തിക്കും. വിധവകൾ, ഭിന്നശേഷിക്കാർ, പെൻഷൻകാർ എന്നിവർക്ക് 1000 രൂപ എത്തിക്കും. ഉജ്ജ്വല പദ്ധതിയിൽപ്പെട്ട 8.3 കോടി വനിതകൾക്ക് 3 മാസത്തേക്ക് സൗജന്യമാണ് ഗ്യാസ് സിലിണ്ടർ നൽകുന്നത്. 8.6 കോടി കർഷകർക്ക് പ്രഖ്യാപിച്ച 6,000 രൂപയുടെ ആദ്യ ഗഡു കൊടുത്തു തുടങ്ങി. കേരളത്തിലുടനീളം ലഭിച്ചു തുടങ്ങി. 80 കോടി പാവപ്പെട്ടവർക്ക് 5 കിലോ അരി അല്ലെങ്കിൽ ഗോതമ്പ്, പഞ്ചസാര, പയറുവർഗ്ഗങ്ങൾ എന്നിവ അടങ്ങുന്ന കിറ്റ് ഓരോ കുടുംബത്തിലെയും ഓരോ ആൾക്കും ലഭിക്കും. ഇത് പ്രഖ്യാപിച്ചപ്പോൾ പ്രധാനമന്ത്രി പറഞ്ഞത് ഇത് പാക്ക് ചെയ്യാൻ കുറച്ച ദിവസം എടുത്തേക്കാം എന്നായിരുന്നു. എന്നാൽ ഏവരെയും അമ്പരപ്പിച്ചുകൊണ്ട് ഉടൻ തന്നെ ആ കിറ്റ് വിതരണവും ആരംഭിച്ചു. പാവപ്പെട്ടവർക്കായുള്ള ഈ കിറ്റ് വിതരണം ചെയ്യുന്നത് പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റ് വഴിയായിരുന്നു. പോസ്റ്റ്മാൻ ആയിരിക്കും ഓരോ പ്രദേശത്തിന്റെയും ചുമതല. ഇനി ഈ കിറ്റുകൾ ഏതായാലും സഖാക്കൾക്കോ കൊങ്ങികളോ വിതരണം ചെയ്യില്ല. എല്ലാ കിറ്റിലും പ്രധാനമന്ത്രി ഗരീബ് യോജനയുടെ പേരും ചിത്രവും ഉണ്ടാകും. അതായത് പഴയതുപോലെ ഇത് തങ്ങളുടേതാണെന്ന് തള്ളാനാവില്ല എന്ന് ചുരുക്കം. മറ്റു റേഷൻ സാധനങ്ങൾ എല്ലാം കേരളത്തിലും എത്തിത്തുടങ്ങി. അതായത് പ്രഖ്യാപിച്ച് 24 മണിക്കൂർ തികയും മുൻപ് 130 കോടി ജനതയ്ക്ക് ആവശ്യമായതെല്ലാം എത്തി. അത് എത്രയും പെട്ടെന്ന് പൂർത്തീകരിക്കാനും മോദി സർക്കാരിനായി. അതുതന്നെ വലിയ നേട്ടമാണ്. ഇന്ത്യ എന്നാൽ 3.5 കോടി ജനമല്ല, 130 കോടി ജനവും 28 സംസ്ഥാനങ്ങളും 9 കേന്ദ്ര ഭരണ പ്രദേശങ്ങളും അടങ്ങിയ വലിയൊരു ഭൂപ്രദേശമാണ്. അവിടെ 24 മണിക്കൂർ കൊണ്ട് ഇതൊക്കെ എത്തിക്കുക എന്നത് അസാധ്യമായ കാര്യവുമാണ്. പക്ഷേ എന്നും അസാധ്യമായ കാര്യങ്ങളെ സാധ്യമാക്കി മാറ്റുന്ന ഒരു ഭരണാധികാരി ഉള്ളപ്പോൾ രാജ്യത്തിന് അത് നൽകുന്ന ധൈര്യം ചെറുതല്ല. ഇതാവണം ഒരു ഭരണാധികാരി. രാഷ്ട്രീയ എതിരാളികൾ പോലും മനസ്സുകൊണ്ട് നമിക്കുന്നവനാകണം ഒരു ഭരണാധികാരി. മറ്റു രാജ്യങ്ങൾ പോലും മോദിയെ കൈയെടുത്ത് കുമ്പിടുന്നു.